പാലക്കാട് പന്നിയങ്കര ടോൾ പ്ലാസയിലെ പ്രതിഷേധത്തിന്റെ വാർത്തകളിലേക്കാണ്. ഇന്നും പ്രതിഷേധം അവിടെ തുടരുക തന്നെയാണ്. ബസ്സുകൾ തടഞ്ഞിട്ടതിൽ പ്രതിഷേധിക്കുകയാണ് യാത്രക്കാർ. ടോൾ പ്ലാസയിലെ ആംബുലൻസ് ട്രാക്കിലൂടെ യാത്രക്കാർ ബസ്സുകൾ കടത്തിവിട്ടു. ബസ്സുകൾ തടഞ്ഞാൽ സർവീസ് ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ നിർത്തിവെക്കാനായിരുന്നു ബസ് ഉടമകളുടെ ഒരു തീരുമാനം. ഇന്നു മുതൽ ലോറി തൊഴിലാളികളും ഉടമകളും അനിശ്ചിതകാല സമരം തുടങ്ങുകയും ചെയ്യും. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് പാലക്കാട് എന്ന വിവരങ്ങളുമായി. നിഖിൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ടോൾ പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ട്. പക്ഷേ സ്വകാര്യ ബസ്സുടമകൾ സമരത്തിലേക്ക് പോവുകയാണ്. ഇന്ന് ഈ യാത്രക്കാരുടെ അടക്കം പ്രതിഷേധം അവിടെ ഉണ്ടായോ നിഖിൽ? ഗുഡ് മോർണിംഗ് നിമ്മി, സ്മിത. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പന്നിയങ്കരയിൽ അമിത നിരക്ക് ബസ്സുടമകളിൽ നിന്നും ഈടാക്കുന്നു എന്നുള്ള ആരോപണം, പ്രതിഷേധം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളിലായി വളരെ സജീവമായി നടക്കുന്നുണ്ട്. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് അവർ നടത്തിവരുന്ന സമരം ഇപ്പോൾ 6-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾ ടോൾ നിർബന്ധമായും നൽകണം എന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് ഈ ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ ബസ്സുകൾ നിർത്തിയിടാനായിരുന്നു ബസ്സുടമകളുടെ തീരുമാനം. അങ്ങനെ ബസ്സുകൾ നിർത്തിയിട്ട സാഹചര്യത്തിൽ യാത്രക്കാർ ഇറങ്ങി വന്ന് ഈ ആംബുലൻസ് ട്രാക്കിലൂടെ ബസ്സുകൾ കടത്തിവിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ പ്രതിഷേധം അവിടെ നടക്കുകയുണ്ടായി. ഈ ടോൾ ബൂത്ത് നടത്തിപ്പുകാരും അതോടൊപ്പം തന്നെ ഈ യാത്രക്കാരും തമ്മിലൊരു തർക്കമുണ്ടായി. യാത്രക്കാർ പ്രധാനമായും ഉന്നയിച്ച കാര്യം തങ്ങൾക്ക് ജോലിക്കും അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികളായ ആളുകൾക്ക്, കോളേജ് വിദ്യാർത്ഥികളായ ആളുകൾക്ക് അവിടേക്ക് അവിടങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ തങ്ങളെ കടത്തിവിടണമെന്നുള്ള ആവശ്യം അവർ ഉന്നയിച്ചുകൊണ്ട് ആംബുലൻസ് ട്രാക്കിലൂടെ വാഹനങ്ങൾ കടത്തിവിടുകയായിരുന്നു. ബസ്സുകൾ ഇന്ന് തടയുകയാണെങ്കിൽ ഈ ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ ബസ്സുകൾ നിർത്തിയിടാനായിരുന്നു ബസ്സുടമകളുടെ തീരുമാനം. എന്നാൽ യാത്രക്കാർ തന്നെ മുൻകൈയെടുത്ത് ഈ വാഹനങ്ങൾ കടത്തിവിടുകയായിരുന്നു. അതിനുശേഷം വന്ന ചില ബസ്സുകൾ ഇപ്പോൾ ഈ ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ വരിവരിയായി നിർത്തിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ചിത്രങ്ങൾ നമുക്ക് കാണാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ മന്ത്രിതല ചർച്ച തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ ശക്തമായി തന്നെ നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ ബസ് ജീവനക്കാരുടെയും ഉടമകളുടെയും ഒക്കെ പ്രതിഷേധം സജീവമായി തുടരുന്നുണ്ട്. അതോടൊപ്പം ഇന്നു മുതൽ ലോറി ഉടമകളുടെ ഒരു പ്രതിഷേധം കൂടി അവിടെ നടക്കുന്നുണ്ട്. അവർക്കും ക്രമാതീതമായ വലിയ തുകയാണ് അവരും നൽകേണ്ടി വരുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോറി ഉടമകളുടെ പ്രതിഷേധവും ഇന്ന് നടക്കുന്നുണ്ട്. ഇന്നലെ ഈ ടോൾ നൽകാതെ കടന്നുപോയ ബസ് ഉടമകൾക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. വടക്കഞ്ചേരി പോലീസ് കേസെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ടോൾ പ്ലാസയിൽ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും അത് നിർത്താതെ കടന്നുപോയ 29 സ്വകാര്യ ബസ്സുകൾക്കെതിരെയാണ് നടപടിയെടുത്തത്. ഭൂരിഭാഗം ബസ്സുകളും തൃശൂർ പാലക്കാട് റൂട്ടിൽ ഓടുന്നവരാണ്. ബസ് ഡ്രൈവർമാരെ 1-ാം പ്രതികളാക്കിയാണ് വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ പ്രതിഷേധം വളരെ ശക്തമായി നയിക്കാൻ തന്നെയാണ് ബസ് ജീവനക്കാരുടെയും ഉടമകളുടെയും ഒക്കെ തീരുമാനം. നാട്ടുകാരും സമാനമായ രീതിയിൽ തന്നെ പ്രതിഷേധമുയർത്തി രംഗത്തുണ്ട്. നിമ്മി, ശരി. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട് നിന്ന്.